ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ടേസ്റ്റി ലൈഫ് സ്റ്റൈൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും പ്രിയ ഭക്ഷണമായ പിസ്സ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വെറൈറ്റി പിസ്സയാണ് കേട്ടോ. നോർമലായിട്ട് നമ്മൾ പിസ്സ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ബേസ് സ്റ്റൗവ് നമ്മൾ നല്ലപോലെ കുഴച്ച് പരത്തുകയൊക്കെ ചെയ്യും അല്ലേ. ബട്ട് മെയിൻ ആയിട്ട് മുട്ട പിന്നെ ബ്രെഡ് ഇത് രണ്ടും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വെറും 5 മിനിറ്റിൽ ഒരു ഇൻസ്റ്റൻറ്റ് പിസ്സ റെസിപ്പി നമുക്ക് തയ്യാറാക്കാം. സോ നമുക്ക് ഓംലെറ്റ് ബ്രെഡ് പാൻ പിസ്സ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതിനായിട്ട് ഞാനിവിടെ ഓൾമോസ്റ്റ് 8 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിനെ ആദ്യം ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ കട്ടിംഗ് ബോർഡിൽ ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങൾക്കത് പറ്റുന്നില്ല വെച്ചാൽ നിങ്ങൾക്ക് കൈ കൊണ്ട് കട്ട് ചെയ്താലും മതിയാകും. അപ്പോൾ ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കട്ടിംഗ് ബോർഡിൽ ഇങ്ങനെ കട്ട് ചെയ്യണത്. അതുമല്ല വെച്ചാൽ നിങ്ങൾക്ക് സിസേഴ്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ബട്ട് മിക്സിയിലിട്ടിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. മിക്സിയിലിട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ലപോലെ പൊടിഞ്ഞ് വരും. ബേസ് ക്രസ്റ്റ് ശരിക്കും കിട്ടുകയുമില്ല. ഇതേപോലെ സിസേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്കിതിനെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ ബ്രെഡും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ബൗളിലോട്ട് 2 മുട്ട പൊട്ടിച്ചിടുക. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ നമുക്കിതിനെ ഈ മിക്സ്ചറിനെ ബീറ്റ് ചെയ്ത് എടുക്കണം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ മിക്സ്ചർ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസസിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് പിസ്സയുടെ ബേസാണ്. മുട്ടയും ബ്രെഡും നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക. കുറച്ച് ഉടഞ്ഞാലും കുഴപ്പമില്ല, ബട്ട് എല്ലാം നല്ല ഈവനായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. പിസ്സ ബേസ് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തോട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിൽ പിന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ അഥവാ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് എഗ്ഗിൻ്റെ മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് എല്ലാ സൈഡും ഒരുപോലെ ആകുന്ന വിധം സെറ്റ് ആക്കുക. ഇപ്പം നിങ്ങളുടെ പിസ്സ ഏത് സൈസാണ് വേണ്ടത് അതിനനുസരിച്ചുള്ള നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അപ്പോൾ എൻ്റെ ഈ നോൺ സ്റ്റിക്ക് പാനിന് ഏകദേശം 8 ബ്രെഡാണ് ആവശ്യമായിട്ട് വന്നത്. അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 2 to 3 മിനിറ്റ്സ് മതിയാകും ഒരു സൈഡ് കുക്ക് ചെയ്തെടുക്കുവാനായിട്ട്. തവ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സൈഡിൽ കൂടെ നോക്കാവുന്നതാണ്. സൈഡൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നല്ല മുരുമുരുപ്പായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് ഇതേപോലെ കമഴ്ത്തിയിട്ട് നമുക്കിതിനെ മറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് ഒരു സൈഡ് നല്ലപോലെ പെർഫെക്റ്റ്ലി കുക്ക്ഡായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മളിനി മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് പാനിലോട്ട് കുറച്ചും കൂടി നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേ സൈഡ് ഇതിലേക്ക് കൊടുക്കുക. ഈ സൈഡ് കുക്കാവുന്ന ഗ്യാപ്പിൽ നമുക്ക് പിസ്സയ്ക്ക് വേണ്ട ടോപ്പിങ്സ് എല്ലാം റെഡിയാക്കാം. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ക്യാപ്സിക്കവും 1 സവോളയും 1 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ പിസ്സ ബേസ് ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ടോപ്പിങ്സ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. പിസ്സ സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മാർക്കറ്റിലേക്ക് ഈസിലി അവൈലബിൾ ആണ്. അതല്ല വെച്ചാൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പോ ടൊമാറ്റോ സോസോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സോസ് 1 സ്പൂൺ യൂസ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് ഇതിലോട്ട് ചീസ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നോർമലായിട്ട് ചീസ് ക്യൂബാണ് വെച്ചാൽ നിങ്ങൾക്കത് ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ല വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഗ്രേറ്റഡ് ആയിട്ടുള്ള mozzarella ചീസ് കിട്ടും, അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ബാക്കിയുള്ള ടോപ്പിങ്സ് ഒക്കെ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഓരോ ഐറ്റംസും മിതമായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. കൂടുതലായിട്ട് സ്റ്റഫ് ചെയ്യുമ്പോൾ അത് അത്രയ്ക്ക് നന്നായിട്ടുണ്ടാവില്ല. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഒലീവ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ഒലീവ്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് ഒലീവ്സ് അവൈലബിൾ ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് കുറച്ച് ഒറഗാനോ പൗഡർ. ഒറഗാനോ ഇടുമ്പോൾ തന്നെ നമ്മുടെ പിസ്സാൻ്റെ ശരിക്കത്തൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ചീസ് പ്രേമികളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ചീസ് ആഡ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഇട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ ഒരു ഏകദേശം 8 to 10 മിനിറ്റ്സ് വരെ കുക്ക് ചെയ്ത് എടുക്കണം. ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് ഫൈനലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ചും കൂടി ഒറഗാനോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പിസ്സയുടെ ടേസ്റ്റും നല്ല ഫ്ലേവർ തരുന്നതായിരിക്കും. കൂടെ തന്നെ കുറച്ച് സ്പൈസി ആയിരിക്കും. നിങ്ങൾക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ പിസ്സ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും പിന്നെ നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ. പിസ്സയുടെ ഒറിജിനൽ ആ സ്മെല്ലും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പിസ്സ സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് പിസ്സ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നോർമലായിട്ട് നമ്മൾ പിസ്സ തയ്യാറാക്കുമ്പോൾ കുഴയ്ക്കലും പിന്നെ ഈസ്റ്റൊക്കെ ഇട്ട് പൊന്തി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യലും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പിസ്സ പ്രേമികൾക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. താങ്ക്